സംസ്ഥാനം മുഴുവൻ സഞ്ചരിച്ച് ജനങ്ങളുടെ പരാതി നേരിട്ട് കേൾക്കുന്ന വിപുലമായ പരിപാടിക്കാണ് തുടക്കമാകുന്നത്. കേട്ടില്ലേ, സി എം വരുന്നുണ്ട്, നമുക്ക് അദ്ദേഹത്തെ കണ്ട് ഒരു പരാതി കൊടുത്താലോ? നല്ല മനുഷ്യനാണെന്നാ പറയുന്നത്. ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. നവകേരള സദസ്സിൽ ആദ്യ പരിഗണന ക്ഷണിക്കപ്പെട്ട പൗരപ്രമുഖരുടെ ആവലാതികൾക്കാണ്. അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ? പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം? പ്രഭാത യോഗത്തിൽ മന്ത്രിമാർ തന്നെ ഒന്നിച്ചിരുന്ന് പരാതികളിൽ പരിഹാരം കാണും. കാശുള്ളവനെ രാജാവിനെ മുഖം കാണിക്കാൻ പറ്റൂ. നേരിട്ട് പരാതി സ്വീകരിക്കാത്തത് സമയപ്രശ്നം കൊണ്ടെന്ന് മുഖ്യമന്ത്രിയും പറയും. പരാതിയുമായി എത്തുന്നവർ അകലത്തിൽ, ഓരോ മണ്ഡലത്തിലെയും പൗരപ്രമുഖർ മാത്രം മന്ത്രിസഭയ്ക്ക് അരികിൽ. അവരുടെ നിർദ്ദേശങ്ങൾ മാത്രം കേൾക്കും, ആകെ മറുപടിയും അതിലാണ്. ഈ വ്യവസ്ഥയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. പ്രമുഖരെ അടുത്തു കാണാനുള്ള മന്ത്രിസഭയുടെ കേരള യാത്ര എന്ന വിമർശനങ്ങളെ ക്ഷണിക്കപ്പെട്ടവരുടെ പട്ടികയിലെ പ്രാതിനിധ്യം നിരത്തിയാണ് മന്ത്രിമാർ തള്ളുന്നത്. പ്രമുഖരുമായി പ്രഭാത ഭക്ഷണ യോഗത്തിനിടെ ഉയരുന്ന പ്രശ്നങ്ങൾക്ക് അപ്പോൾ തന്നെ തീർപ്പുമുണ്ട്. അതാണ് കമ്മിറ്റി കൊണ്ടുള്ള ഗുണം. നിങ്ങൾ എന്താവശ്യമുണ്ടെങ്കിൽ പ്രഭാത യോഗത്തിൽ മന്ത്രിമാർ കൂടിയിരുന്ന് ക്ഷണിക്കപ്പെട്ടവരുടെ പരാതി കേൾക്കുമ്പോൾ കൗണ്ടറുകളിൽ വരുന്നെന്ന് പരാതി കൊടുത്ത് രസീതുമായി മടങ്ങണം സദസ്സിനെത്തുന്നവർ. എന്നെ തേച്ചതാണല്ലേ ഒരു മാറ്റവും ഇല്ലല്ലോ. ഇലക്ഷന് മാത്രമേ നമുക്ക് വരെ ആവശ്യമുള്ളൂ എന്ന് ആ പട്ടിണി പാവങ്ങൾക്ക് അറിയില്ലല്ലോ. അവരാണത് വാങ്ങുന്നത്. പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്? ഭയങ്കര മനസ്സ് സങ്കടത്തിലിരിക്ക സന്തോഷ്, ഭയങ്കര മനസ്സിലായി. ജനങ്ങളുമായിട്ട് അങ്ങനെ അടുത്ത് ഇടപഴകുന്നില്ല എങ്കിൽ എന്തിനാണ് ഇത്രയും വലിയ ഒരു മന്ത്രിസഭ 20 മന്ത്രിമാരും ഒരു മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും ഉന്നത ഉദ്യോഗസ്ഥരും ഉന്നത പോലീസ് ഓഫീസർമാരും ഉന്നത സുരക്ഷാ ജീവനക്കാരും ഒക്കെ അടങ്ങി ഈ കേരളത്തിലെ 140 മണ്ഡലങ്ങളും സന്ദർശിക്കുന്നു? ഞാനിവിടെ വന്നത് നിന്റെ തുക്കടാ കേസ് പിടിക്കാനൊന്നുമല്ല, എനിക്ക് വേറെ ജോലിയുണ്ട്. ഞാനിവിടെ എൻജോയ് ചെയ്യാൻ വന്ന. അത് ശരി, അങ്ങനെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ല. അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്കാ.